വേൾഡ് ഓഫ് ഇൻഫിനിറ്റിയിലേക്ക് സ്വാഗതം. INS രൺവീർ യുദ്ധക്കപ്പലിൽ സ്ഫോടനം, 3 നാവികസേനാംഗങ്ങൾ മരിച്ചു. ദക്ഷിണ മുംബൈയിലെ നാവികാസ്ഥാനത്താണ് അപകടം നടന്നത്. സംഭവത്തിൽ 11 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ കൊളാബയിലെ നാവികസേന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ട് 4:30 കപ്പലിലെ AC കമ്പാർട്ട്മെന്റിൽ സ്ഫോടനമുണ്ടായത്. കപ്പലിന്റെ മുകൾ നിലയിൽ ഉണ്ടായിരുന്നവരാണ് മരിച്ചവരെന്നാണ് റിപ്പോർട്ട്. ആയുധങ്ങളും വെടിക്കോപ്പുകളുമായി ബന്ധപ്പെട്ട മേഖലയിലല്ല സ്ഫോടനം നടന്നത് എന്നത് വൻ ദുരന്തം ഒഴിവാക്കിയതായാണ് വിവരം. രജപുത്ര ശ്രേണിയിൽപ്പെട്ട റഷ്യൻ നിർമ്മിത പടക്കപ്പലാണ് INS രൺവീർ. 1986 കമ്മീഷൻ ചെയ്ത INS രൺവീർ വിശാഖപട്ടണത്ത് നിന്ന് മുംബൈ പശ്ചിമ നാവിക കമാൻഡിൽ പരിശീലനത്തിനായി എത്തിച്ചതായിരുന്നു. ഗോവയിലടക്കം പരിശീലനം പൂർത്തിയാക്കി ദിവസങ്ങൾക്ക് മുൻപാണ് മുംബൈയിൽ എത്തിച്ചത് എന്നാണ് വിവരം. സംഭവം നടന്ന് ഉടൻ തന്നെ സ്ഥിതി നിയന്ത്രണ വിധേയമാക്കിയതായി നിർഭാഗ്യകരമായ സംഭവമാണ് ഉണ്ടായതെന്നും നാവികസേന പ്രതികരിച്ചു. എന്നാൽ പൊട്ടിത്തെറിക്ക് പിന്നാലെ ഉദ്യോഗസ്ഥരുടെ അടിയന്തര നടപടികളാണ് സ്ഥിതി നിയന്ത്രണ വിധേയമാക്കിയതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ പടക്കപ്പലിന്റെ ഇന്റേണൽ കമ്പാർട്ട്മെന്റിലുണ്ടായ പൊട്ടിത്തെറിക്ക് കാരണം സ്ഫോടക വസ്തുക്കളല്ല എന്നാണ് നാവികസേനയുടെ അന്വേഷണത്തിന് ശേഷമുള്ള പ്രതികരണം. സ്ഫോടക വസ്തുക്കളല്ല അപകടത്തിന് കാരണമെന്ന് വ്യക്തമായ സ്ഥിതിക്ക് കൂടുതൽ അന്വേഷണത്തിനായി നാവികസേന പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തി.